കവിതയുടെ വസന്തത്തിലേക്ക് വീണ്ടും സ്വാഗതം. ജോർജി എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. കൃത്യം ഒരു മാസത്തിനു മുൻപ് അപ്രതീക്ഷിതമായി ആരോടും പറയാതെ ജോർജി യാത്രയായി. രാപകലുകളുടെ തിരക്കൊഴിഞ്ഞ ഇടവേളകളിൽ ജോർജിയുടെ അഭാവം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ശൂന്യതയോട് പടവെട്ടുകയായിരുന്നു പലപ്പോഴും ഞാൻ. വളരെ ദുഃഖസാന്ദ്രമായ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. അപരാഹ്നം എന്ന കവിത 2016 രചിക്കപ്പെട്ടതാണ്. ഏതാണ്ട് സമാനമായ ഓർമ്മകളുടെ നൊമ്പരമാണ് അപരാഹ്നം. ഈ കവിത ജോർജിയുടെ ഓർമ്മയ്ക്ക് മുൻപിൽ വിനയപൂർവ്വം സമർപ്പിക്കുകയാണ്. അപരാഹ്നം. ഇഴകൾ പിരിഞ്ഞു പടർന്നൊരീ ശാഖിതൻ തണലിൻ്റെ സാന്ത്വനമേറ്റുവാങ്ങിടവേ. ഇഴകൾ പിരിഞ്ഞു പടർന്നൊരീ ശാഖിതൻ തണലിൻ്റെ സാന്ത്വനമേറ്റുവാങ്ങിടവേ. അകലത്തിലെങ്ങോ മുറിഞ്ഞ ഗാനത്തിൻ്റെ അവസാന നാദത്തിലോർക്കുന്നു നിന്നെ ഞാൻ. നിറമുള്ള ബാല്യകാലത്തിൻ മണിച്ചെപ്പു പതിയെ തുറന്നു നീ മുന്നിലെത്തിയിടുന്നു. കലഹിച്ചു തല്ലിക്കളിച്ചു നാം പിന്നെയും കഥയുടെ തീരത്തു കണ്ടുമുട്ടിയിടുന്നു. വെയിലിൻ്റെ പട്ടുടുപ്പിട്ടു നാം ആ നാട്ടുവഴിയിലെ തെച്ചിപ്പഴം നുകർന്നെത്രയോ കഥകൾ കടങ്കഥ ചൊല്ലിയിട്ടും യാത്ര പറയാതെ ദൂരേക്കു പോയി നീ എന്തിനോ. ഒരുമിച്ചു നീന്തി തുടിച്ചൊരാ പുഴയിലൂടൊഴുകിക്കടന്നുപോയി. കാലം നിലയ്ക്കാതെ പുളിനത്തിൽ നിന്റെ കാൽപ്പാടുകൾ പതിയുവാൻ പുഴ കാത്തിരിക്കുന്നു സായന്തനങ്ങളിൽ. അകലത്തിലേക്കു പറന്നുപോയെങ്കിലും ഒരു വാക്കു ചൊല്ലാതെ നീ മറഞ്ഞെങ്കിലും ഒളിമങ്ങിടാത്ത നിന്നോർമ്മകൾ നെഞ്ചകത്തണയാതെ കത്തുന്നു നോവിൻ്റെ നാളമായി. പഴയൊരൂഞ്ഞാലും കിളിച്ചുണ്ടനും ശോണനിനവുറങ്ങും കൊച്ചുമഞ്ചാടി വൃക്ഷവും ഒരു പിടി ഓർമ്മതൻ ചില്ലിട്ട ചിത്രത്തിലറിയാതെ നീയുമെൻ തോഴാ കടന്നുപോയി. വെയിലമർന്നിടുന്നു കാറ്റിൻ കരങ്ങളൻ കവിളിൽ തലൂടി കടന്നുപോയിടുന്നു. അകലത്തിലെ നാദവീചിയായി നീ ഏതു പഥസന്ധിയിൽ യാത്ര തുടരാനൊരുങ്ങുന്നു. നീ ഏതു പഥസന്ധിയിൽ യാത്ര തുടരാനൊരുങ്ങുന്നു.